Hi guys, welcome back to my channel. In this video, I am going to show you my favorite cleanser. That's why happy Christmas to all. I am going to show you how to get in my mind. So, I am going to show you my favorite cleanser. I use a lot of face cleansers. So far, my favorite cleanser is face cleanser. Now, this cleanser is a Glenmark Pharmaceuticals product. But the price is a little bit. 700 rupees is the price. But this is a bottle size. It's a bottle size. 2 to 3 months last. That's why I invested in worth it. This is the packaging. This is a pump type packaging. I'm going to pump it. Okay. Now, I'm going to say this. This is a gentle light cleanser. A gentle cleanser is a dry and sensitive skin. Skin type is a dry and sensitive skin. Moderate title or dry skin naane. Plus acne prone naane. Enda face products ondu pidikkathilla. Adu kondu thanne non comedogenic aayittulla products maatrame njan enda face il apply cheyarullu. Pinna korachu sensitive aanu enda skin. Adinte kooda cheriya reethil or combination type of skin naane. Adayathu ee or mook maatrame ichiri oily aanu. Baaki ella bhagavum dry aanu. Angane pratheeka tarathilla or skin type aanu enda nu paranjittundengil. Normal skin ini use cheya pattumo nu choichittundengil double cleansing cheynavaranundengil normal skin arku use cheya allanundengil ippa double cleansing cheyatha normal skin aanundengil vera korachum kude foaming aayittulla cleanser use cheynadayirikkum nalladu karena idu bayangara gentle aanu appo ningalde face appo idu athyavashyam oh njan ippa endha paranju nirthiyathu poi This is a gentle light cleanser. This is a combination skin. T-zone oily, C-zone normal, and dry. If you use C-zone dry, you can use this cleanser. If you use C-zone normal to oily, you can use this face wash. If you use oily skin, you can use this. No. Because oily skin is a face. Sebum production. Sebum is a face with natural oil. Sebum is a sebum production. In the atmosphere, pollution, dust, and the face is a oily skin. If you have a skin, you can use this cleanser. Acne kudanam karanavagum. So oily skin garku njan idu recommend cheyunnilla. Pinne oily skin garu double cleansing cheynavaranundengil first cleansing inu shesham second cleanser aayittu ee oru cleanser use cheyyam. Adinu kulappilla. Okay. Pinne ee oru cleanser inde pratheegatha nu parnittundengil idu fragrance free aanu.
യാതൊരു വിധത്തിലുള്ള ഫ്രേഗ്രൻസും ഇവരതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. പ്ലസ് എസൻഷ്യൽ ഓയിൽ ഫ്രീ ആണ്. എസൻഷ്യൽ ഓയിൽസ് ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. ഫ്രേഗ്രൻസും എസൻഷ്യൽ ഓയിലും ഒക്കെ നമ്മുടെ ഫേസിനെ സെൻസിറ്റീവ് ആക്കും. സോ അത് രണ്ടും ഈ ഒരു ക്ലൻസറിനകത്തില്ല. പിന്നെ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒന്നും തന്നെ ഇവർ ആഡ് ചെയ്തിട്ടില്ല. ഞാൻ കാണിച്ചു തരാം. യു സീ ഒരു വാട്ടർ കൈൻഡ് ഒക്കെ ഉണ്ടാവും. ഒട്ടും കളറ് അവർ ആഡ് ചെയ്തിട്ടില്ല. ആൻഡ് ഒരു ജൽ, ഇതൊരു ജൽ കൈൻഡ് ഓഫ് കൺസിസ്റ്റൻസി ആണ് ഇതിനുള്ളത്. ഭയങ്കര ജെൻറ്റിലാണ്. ലാദർ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഈ ഒരു ക്ലൻസറിന് ഇത് നല്ല രീതിയിൽ നമ്മുടെ ഫേസിനെ ക്ലീൻ ആക്കും. വളരെ കുറച്ച് ലാദർ മാത്രമേ ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം ഞാനത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. രാവിലെ ഞാൻ ഇത് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. രാവിലെ ഞാൻ ഇതിൻ്റെ ഒരു 3 pumps എടുക്കും. എൻ്റെ ഫേസിനും നെക്കിനും കൂടെ ഈ ഒരു 3 pumps മതിയാകും. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വൈറ്റമിൻ സി സീറം അപ്ലൈ ചെയ്യും. അത് കഴിഞ്ഞ് മോയ്സ്ചറൈസർ, അത് കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ. ഇതാണ് എൻ്റെ രാവിലത്തെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. നൈറ്റിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ഡബിൾ ക്ലൻസിങ് ചെയ്യും. ഡബിൾ ക്ലൻസിങ്ങിൽ ഫസ്റ്റ് ക്ലൻസിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഗാർണിയറിൻ്റെ മൈസലാർ വാട്ടർ ആണ്. അത് കഴിഞ്ഞ് സോറി, ഓക്കെ, ഇപ്പം ഡബിൾ ക്ലൻസിങ്ങിൻ്റെ സെക്കൻഡ് ക്ലൻസറായിട്ട് ഈ ഒരു ക്ലൻസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡബിൾ ക്ലൻസിങ് കഴിഞ്ഞിട്ട് ഞാൻ മോയ്സ്ചറൈസർ ഇതിൻ്റെ പുറകെ അപ്ലൈ ചെയ്യും. അപ്പം ഇതാണ് എൻ്റെ നൈറ്റ് കെയർ റുട്ടീൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് കമ്മിങ് ടു ദി ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ്. ഫസ്റ്റ് ഇതിൻ്റെ സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലൂക്കണോലാക്ടോൺ. ഗ്ലൂക്കണോലാക്ടോണിനെ പറ്റി ഇതിനു മുമ്പ് ഞാൻ എൻ്റെ കെമിക്കൽ എക്സ്പോളിയേഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു PHA എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിഹൈഡ്രോക്സി ആസിഡ്. ഇതൊരു കെമിക്കൽ എക്സ്പോളിയൻ്റ് ആണ്. HA BHA പോലെയുള്ള കെമിക്കൽ എക്സ്പോളിയൻ്റ് അല്ല. ഈ ഒരു ഗ്ലൂക്കണോലാക്ടോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ജെൻറ്റിലായിട്ടുള്ള ഒരു കെമിക്കൽ എക്സ്പോളിയൻ്റ് ആണ്. സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് വരെ സ്യൂട്ടാവുന്ന ഒരു കെമിക്കൽ എക്സ്പോളിയൻ്റ് ആണ് ഈ ഒരു ഗ്ലൂക്കണോലാക്ടോൺ എന്ന് പറയുന്നത്. ഗ്ലൂക്കണോലാക്ടോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്കിന്നിൽ ഡെയിലി അടിഞ്ഞുകൂടുന്ന ഡെഡ് സ്കിൻ സെൽസിനെയൊക്കെ മെൽറ്റ് ചെയ്യിപ്പിച്ച് അതിനെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നു. അതുകൊണ്ടാണ് ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലോ, ഒരു ബ്രൈറ്റ്നെസ് നമുക്ക് കാണാൻ പറ്റും. പ്ലസ് ഈ ഒരു ഗ്ലൂക്കണോലാക്ടോണിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഹ്യൂമിക്റ്റൻ്റ് ആണ്. ഹൈഡ്രേഷൻ പ്രൊവൈഡ് ചെയ്യും. ഇത് നമുക്ക് എക്സ്ട്രാ വാട്ടർ കണ്ടൻറ്റ് നമ്മുടെ സ്കിന്നിൻ്റെ ടോപ്പ് ലെയറിലോട്ട് പ്രൊവൈഡ് ചെയ്യും. അതുമാത്രമല്ല, ഈ ഗ്ലൂക്കണോലാക്ടോൺ എന്ന് പറയുന്നത് സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ സ്കിന്നിനെ യങ്ങാക്കി വെക്കാൻ സഹായിക്കും. സോ ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഗ്ലൂക്കണോലാക്ടോണിൻ്റെ കൂടെ ഹൈഡ്രേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന വേറെയും ഇൻഗ്രീഡിയൻസ് ഇതിലുണ്ട്. ലൈക്ക് പ്രൊപൈലീൻ ഗ്ലൈക്കോൾ, ഗ്ലൈസീൻ, ഈഥൈൽ ഹെക്സൈൽ ഗ്ലിസറിൻ. അപ്പം ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഫേസിന് നല്ല ഹൈഡ്രേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ ഇതിൽ ഡെക്സ് പാന്തനോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഫേസിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അത് സൂത്തം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പാന്തനോൾ സഹായിക്കും. ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിലുള്ളത്. സോ ഗൈസ്, എന്നെ പോലെ നിങ്ങൾക്കും ഡ്രൈ ആൻഡ് സെൻസിറ്റീവ് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തവണ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമ്പം ഈ ഒരു ക്ലൻസർ വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം അത്രയ്ക്കും നല്ല ഒരു ക്ലൻസറാണ്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ക്ലൻസറാണ്. എന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് ഫീല് ചെയ്തതെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പം എൻ്റെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. വൈറ്റമിൻ സി സിറത്തിനെ കുറിച്ചിട്ടാണ്. അടുത്ത വർഷമാണ് ഞാൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സോ നമുക്കിനി അടുത്ത വർഷം കാണാം. അതുവരേക്കും ടാറ്റാ.